നാട്ടുകാരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോൾ കണ്ടെത്തിയത് വൻ കയ്യേറ്റം. ഇതോടെ മുക്കം നഗരസഭയ്ക്ക് 89 സെന്റ് സ്ഥലം ലഭിക്കുകയും ചെയ്തു. നീലേശ്വരം വില്ലേജിൽപ്പെട്ട സ്ഥലമാണ് നഗരസഭയ്ക്ക് അപ്രതീക്ഷിതമായി ലഭിച്ചത്. തന്റെ ഭൂമിക്കരികിലൂടെ കുട്ടികൾ കളിക്കാൻ പോകുന്നത് സംബന്ധിച്ച് അയൽക്കാരൻ നൽകിയ പരാതിയിൽ ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോൾ കണ്ടെത്തിയത് വൻതോതിലുള്ള ഭൂമി കയ്യേറ്റം. മുക്കം നഗരസഭയ്ക്ക് അവകാശപ്പെട്ട പുഴ പുറമ്പൊക്ക് സ്ഥലമാണ് നീലേശ്വരം വില്ലേജിലെ മനോളിക്കടവിന് സമീപം കയ്യേറിയതായി കണ്ടെത്തിയത്. കളക്ടർക്ക് ലഭിച്ച പരാതിയിൽ ഭൂരേഖ തഹസിൽദാർ പ്രത്യേക സർവേയറെ ചുമതലപ്പെടുത്തിയാണ് കയ്യേറ്റം സ്ഥിരീകരിച്ചത്. തുടർന്ന് നഗരസഭാ കൗൺസിൽ യോഗം ചേർന്ന സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നഗരസഭാ സെക്രട്ടറിയുടെ മേൽനോട്ടത്തിലുള്ള സംഘം ഭൂമി അളന്നു തിട്ടപ്പെടുത്തി അതിർത്തി കല്ലുകളും നഗരസഭയുടെ ബോർഡും സ്ഥാപിച്ചു. സ്ഥലത്ത് 48 റബ്ബർ മരങ്ങളും 178 കവുങ്ങുകളും 7 തേക്കുകളും ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മരങ്ങൾ നമ്പർ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. സ്ഥലത്തുള്ള ഗ്രൗണ്ട് വോളിബോൾ ഗ്രൗണ്ടായി നവീകരിക്കാനും പദ്ധതിയുണ്ട്. കുട്ടികൾക്കുള്ള പാർക്ക് എന്ന രീതിയിൽ ഭാവിയിൽ 30 സെന്റ് സ്ഥലം ഉപയോഗപ്പെടുത്തും. മുക്കം നഗരസഭയുടെ കീഴിലുള്ള ഈ മാനോളി പ്രദേശത്ത് 89 സെന്റ് സ്ഥലം നഗരസഭയുടേതായി കണ്ടെത്തി അതിൻ്റെ അതിർത്തി സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പ്രദേശത്ത് സർവേ നടത്തിയപ്പോൾ ഇങ്ങനൊരു സ്ഥലം നഗരസഭയ്ക്ക് ഉണ്ട് എന്ന് കണ്ടെത്തുകയും അത് ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ വേണ്ടി നഗരസഭാ കൗൺസിൽ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നഗരസഭയ്ക്ക് വിവിധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും കളിസ്ഥലം, അതുപോലെ തന്നെ പാർക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം കണ്ടെത്തിയത് നഗരസഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ. ഇത് ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയ സർവേറാണ്. ഇത് സർവേ നടത്തി നഗരസഭയുടെ സ്ഥലമാണ് എന്ന് കണ്ടെത്തിയത്. നഗരസഭാ സെക്രട്ടറി എൻ കെ ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ റവന്യൂ ഇൻസ്പെക്ടർ പി സുരേഷ് ബാബു, ഓവർസിയർ ബൈജു, ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അജിത്. ക്ലർക്ക് സിജു തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, മുക്കം.